ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പത്തിന്റെ നാട്ടിലേക്ക് അപ്പമായവനെ തേടിയെന്ന ക്രിസ്മസിനോടനുബന്ധിച്ച പ്രോഗ്രാമിന്റെ 10ാം ദിവസമായ ഇന്ന് സഹനങ്ങളെ അനുഗ്രഹമാക്കുന്ന ഇടമാണ് കുടുംബം എന്ന വിഷയത്തെക്കുറിച്ചാണ് നാം പങ്കുവയ്ക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 14-ഉം 15-ഉം വചനങ്ങളാണ് നാം ഇതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഈ കാലഘട്ടത്തിൽ ഓരോ കുടുംബങ്ങളും വളരെയേറെ പ്രശ്നങ്ങളിലൂടെയും ഒത്തിരി സഹനങ്ങളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സഹനങ്ങളെ നാം ആദ്യമായി കാണുന്നത് തിരുക്കുടുംബത്തിലെയാണ്. തിരുക്കുടുംബത്തിലേക്ക് നമുക്ക് നോക്കാം. തിരുക്കുടുംബത്തിലെ വിശുദ്ധ ഔസേപ്പിതാവിന്റെയും പരിശുദ്ധ അമ്മയുടെയും സഹനങ്ങളെ നമുക്കറിയാം. അവരനുഭവിച്ച സഹനങ്ങളെ കുറിച്ച് നമുക്ക് നോക്കാം. ഈ സഹനങ്ങളെല്ലാം തന്നെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയുള്ളതായിരുന്നു. നമ്മുടെ ജീവിതത്തിലെ ഓരോ സഹനങ്ങളും നമ്മുടെ ആത്മരക്ഷയ്ക്കും വിശുദ്ധീകരണത്തിനും വേണ്ടി ആയിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ ജീവിതം എടുത്തു നോക്കുമ്പോൾ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെടുകയും ദൈവകൃപ നിറഞ്ഞവളെ സുസ്തി എന്ന അഭിസംബോധനയോടുകൂടെ നീയൊരു ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന മംഗളവാർത്ത അറിയിക്കുകയും ചെയ്യുന്നു. ഈ വാർത്ത കേട്ട് ഞാൻ പുരുഷനെ അറിയാതെ എങ്ങനെ ഇത് സംഭവിക്കുന്ന സംശയത്തോടെ നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ അടുത്ത് വീണ്ടും ദൂതൻ പ്രത്യക്ഷപ്പെടുകയും പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ആവസിക്കും എന്നുള്ള അത്യുന്നത ശക്തി നിന്റെ മേൽ ആവസിക്കും എന്ന് വീണ്ടും പറയുന്നതോടുകൂടി അവിടെ ഒരു മൗനം സമ്മതമായി പരിശുദ്ധാമ്മ ഇനിയുള്ള സഹനങ്ങളെല്ലാം പല സഹനങ്ങളും ഉണ്ടാകും എന്നുള്ള മനസ്സിലറിവുണ്ടെങ്കിലും ഏറ്റെടുക്കുവാൻ തയ്യാറായിട്ട് ദൈവത്തിന് സമ്മതം മൂളുന്ന പരിശുദ്ധമ്മയെ നാം കാണുന്നു. യൗസേപ്പിതാവിന്റെ ജീവിതം എടുത്തു നോക്കുമ്പോഴും താനുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന പെൺകുട്ടി ഗർഭിണിയാണെന്ന പെട്ടെന്നുള്ള അറിവ് യൗസേപ്പിതാവിന്റെ മനസ്സിലും ഒത്തിരിയേറെ വിഷമങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും. ഒത്തിരിയേറെ സംഘർഷങ്ങൾ നേരിട്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ യൗസേപ്പിതാവിനോട് കന്യകയായിരിക്കണം എന്ന അമ്മയുടെ ആഗ്രഹം സമ്മതിപ്പിച്ചിട്ടുള്ളതിനാൽ ഈ വാർത്ത പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതും വളരെയേറെ സഹനത്തോടെ. വിശുദ്ധ ബൈബിളിൽ പറയുന്നത് പോലെ യൗസേപ്പിതാവ് നീതിമാനായിരുന്നതിനാൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് മാതാവിനെ രഹസ്യമായി ഉപേക്ഷിക്കാമെന്ന്. പക്ഷെ അവിടെയും ദൈവഹിതം നിറവേറ്റാനായിട്ട് ദൈവദൂതന്റെ അറിയിപ്പ് വരുന്നതുകൊണ്ട് യൗസേപ്പിതാവ് അവിടെയും മൗനത്തോടെ സഹനത്തോടെ മുൻപോട്ട് പോവാൻ തീരുമാനമെടുക്കുന്നു. പരിശുദ്ധാമ്മയുമായിട്ട് മറിയവുമായിട്ട് നിറവയറോടെ മറിയവുമായിട്ട് ബത്ലഹേമിലേക്ക് പോകുന്ന ഒരു യാത്രയും നാം കാണുന്നുണ്ട്. ബത്ലഹേമിലെത്തിയ യൗസേപ്പിതാവിനും മറിയത്തിനും പ്രസവിക്കാനായി ഒരു ഇടം കിട്ടുന്നില്ല. പലയിടത്തും മുട്ടുന്നുണ്ടെങ്കിലും ആരും തുറന്നു കൊടുക്കാത്ത ഒരവസ്ഥയും നാം കാണുന്നുണ്ട്. അവസാനം ഒരു കാലിത്തൊഴുത്താണ് ഇവർ ഉണ്ണീശോയ്ക്ക് ജന്മം നൽകുവാനായിട്ട് ഇവർക്ക് ഒരുങ്ങിക്കിട്ടുന്നത്. ഇവിടെയും മാതാവും യൗസേപ്പിതാവും ഒത്തിരി സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നിരിക്കണം. ഉണ്ണീശോയുടെ ജന്മത്തിന് ശേഷം 8ാം ദിവസം ശിശുവിനെ ദേവാലയത്തിൽ കൊണ്ടുവരുന്നതായും അവിടെ 84 വയസ്സുള്ള അന്ന പ്രവാചകയും ശിമയോൻ പ്രവാചകനും ഉണ്ണീശോയെ കാണുകയും ശിമയോൻ പ്രവാചകൻ ഉണ്ണീശോയെ കരങ്ങളിൽ എടുക്കുകയും ചെയ്യുന്നതായി നാം കാണുന്നുണ്ട്. പരിശുദ്ധാത്മാവിന്റെ ഒരു അരുളപ്പാട് ശിമയോൻ പ്രവാചകൻ ഉണ്ടായിരുന്നു. കർത്താവിന്റെ അഭിഷിക്തനെ കാണും വരെ നീ മരിക്കുകയില്ല എന്ന്. അതുപോലെ ശിശുവിന്റെ അമ്മയായ മറിയത്തോട് ശിമയോൻ പ്രവാചകൻ പറയുന്നുണ്ട്, നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യുമെന്ന്. ശിമയോൻ പ്രവാചകന്റെ ഈ പ്രവചനം പരിശുദ്ധ അമ്മയ്ക്ക് വലിയ സഹനങ്ങളുടെ മുന്നോടിയായിരുന്നു എന്ന് നാം കാൽവരിയിലെ പീഡാസഹന വേളയിലും കുരിശുമരണത്തിലും കാണുന്നുണ്ട്. എന്നും ദൈവേഷ്ടത്തിൽ ഉറച്ചുകൊണ്ട് ദൈവേഷ്ടത്തിന് എന്തും വിട്ടുകൊടുത്തുകൊണ്ട് സഹനങ്ങളെ ഏറ്റെടുക്കുന്ന പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും നമ്മുടെ ജീവിതയാത്രയിലും മുന്നേറാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം
2-ാം അധ്യായം 14-15 വാക്യങ്ങളിൽ നാം കാണുന്നു, ഉറങ്ങിക്കിടന്ന യൗസേപ്പിതാവിന് അരുളപ്പാടുണ്ടാവുന്നു, ശിശുവിനെയും അമ്മയെയും കൂട്ടി ഉടൻ തന്നെ ഈജിപ്തിലേക്ക് പുറപ്പെടുക. യൗസേപ്പിതാവ് ഉറക്കത്തിൽ നിന്നുണർന്ന് ശിശുവിനെയും അമ്മയെയും എടുത്ത് ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോകുന്നതായി നാം കാണുന്നു. ഇവിടെയും സഹനങ്ങളും നിറഞ്ഞ, ഒത്തിരി വിഷമങ്ങളും നിറഞ്ഞ യാത്രയായിരിക്കണം അവർ അഭിമുഖീകരിച്ചിട്ടുണ്ടായിരുന്നത്. പരിശുദ്ധ അമ്മയുടെ പേരിൽ പോലും ഒരു സഹനമുള്ളതായി നാം കാണുന്നു. ഹീബ്രു ഭാഷയിൽ മിറിയാം എന്ന വാക്കിന്റെ 2 ഭാഗങ്ങളാണ് മാർ എന്നും യാം എന്നും. മാർ എന്ന വാക്കിന് കയ്പെന്നും യാം എന്ന വാക്കിന് കടൽ എന്നുമാണ് അർത്ഥം വരുന്നത്. കൈപ്പേറിയ സഹനങ്ങൾ സഹിച്ചവളെന്നും ദുഃഖത്തിന്റെ കണ്ണുനീർ തുള്ളി എന്നും ഒക്കെയാണ് ഈ പേരിന് അർത്ഥം വരുന്നത്. അടുത്തായി നമുക്ക് ഏതാനും വിശുദ്ധരിലേക്ക് കടക്കാം. വിശുദ്ധ മോനിക്ക അമ്മ മകനായ വിശുദ്ധ അഗസ്റ്റീനോസിന്റെ മോശമായ ജീവിത രീതികളും മദ്യപാനവും മോശമായ എല്ലാവിധ ദുശീലങ്ങളും ഉണ്ടായിരുന്ന മകന്റെ ജീവിത രീതികളിൽ സങ്കടപ്പെട്ട് കണ്ണുനീരോടുകൂടെ ഒരുപാട് സഹനത്തോടെ പ്രാർത്ഥിച്ചിരുന്ന വിശുദ്ധ മോനിക്കാമ്മയുടെ ഈ പ്രാർത്ഥനയുടെയും സഹനത്തിന്റെയും കണ്ണുനീരിന്റെയും ഫലമായിട്ട് അഗസ്റ്റീനോസ് പുണ്യാളന് മാനസാന്തരം സംഭവിക്കുകയും ഒത്തിരിയേറെ പരിവർത്തനങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നതായി നാം കാണുന്നുണ്ട്. അതുപോലെ ഓരോ വിശുദ്ധരിലും, ഏത് വിശുദ്ധരെ എടുത്തു നോക്കിയാലും അവർ ഒട്ടനവധി സഹനങ്ങളിലൂടെ കടന്നു വന്നാണ് അവര് ഓരോ വിശുദ്ധരുമായി തീരുന്നത്. ഈശോയ്ക്ക് വേണ്ടി സർവവും സഹിച്ച് ജീവിതം സമർപ്പിക്കുന്നവർ തന്നെയാണ് ഓരോ വിശുദ്ധരും. ഇവരുടെ ഓരോ വിശുദ്ധരിലെയും ഈ വിശുദ്ധിക്ക് കാരണമായി തീരുന്നത് അവരുടെ സഹനങ്ങൾ തന്നെയാണ്. ഈശോയ്ക്ക് വേണ്ടിയുള്ളതായിരുന്നു, ഈശോയെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ളതായിരുന്നു അവരുടെ ഓരോ സഹനങ്ങളും എന്ന് നമുക്ക് കാണാം. വിശുദ്ധ അൽഫോൻസാമ്മ, വിശുദ്ധ മദർ തെരേസ, വിശുദ്ധ കത്രീനാമ്മ, വിശുദ്ധ മാർഗരീറ്റ എന്നിങ്ങനെ ഒരുപാട് പേര് പറയാൻ വേണ്ടിയിട്ടുണ്ട് നമുക്ക്. ഇവരുടെ എല്ലാം ജീവിത രീതി പരിശോധിച്ചാൽ നമുക്കറിയാം ഒത്തിരി സഹനങ്ങളിലൂടെയുള്ള ജീവിത രീതികളായിരുന്നു എന്നുള്ളത്. ഇവരുടെ ഓരോ ജീവിത മാതൃകയും നമുക്ക് നമ്മുടെ ജീവിതത്തിലും തുടരാൻ വേണ്ടി ശ്രമിക്കാം. ഇന്നത്തെ കാലഘട്ടത്തിലെ എടുത്തു നോക്കിയാൽ, ഇന്നത്തെ കാലഘട്ടത്തിലെ നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാനുള്ളത് നമ്മുടെ കുടുംബത്തിലേക്ക് തന്നെ വരിക, നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ സഹനങ്ങളിലൂടെ ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കുക എന്നാണ്. ക്ഷമയോടുകൂടെ, സ്നേഹത്തോടുകൂടി മക്കളെ നല്ല രീതിയിൽ വളർത്തുക, അവരെ പരിപാലിക്കുക എന്നെല്ലാം ദൈവം നമുക്ക് തന്നിട്ടുള്ള ഉത്തരവാദിത്തങ്ങളാണെന്നുള്ള തിരിച്ചറിവും ദൈവേഷ്ടമാണെന്നുള്ള തിരിച്ചറിവത്തോടുകൂടി നമ്മൾ അതിനെ പിന്തുടരുന്നാൽ നമുക്കും ഔസേപ്പിതാവിനെയും മാതാവിനെയും പോലെ സഹനങ്ങളും ക്ഷമയുമുള്ള ഒരു തിരുക്കുടുംബം പോലൊരു കുടുംബം വാർത്തെടുക്കുവാൻ സാധിക്കും. ഒരു കുടുംബത്തിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പരസ്പരം സംസാരിക്കുവാനോ അതുപോലെ ക്ഷമിക്കുവാനോ ഉള്ള ഒന്നിനുമുള്ള സമയവും ക്ഷമയും ഒന്നുമില്ലാത്തൊരു കാലഘട്ടമാണ് ഇന്നത്തേത്. കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാനോ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാനോ അതുപോലെ തമ്മിൽ സംസാരിക്കുവാനോ, മക്കൾക്ക് അപ്പനമ്മനോട് സംസാരിക്കാനും അപ്പനമ്മക്ക് മക്കളോട് സംസാരിക്കാനും അതുപോലെ സ്നേഹം പങ്കുവയ്ക്കാൻ ഒന്നിനും അവർക്ക് സമയം തികയാത്ത ഒരു കാലഘട്ടത്തിൽ, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് വിശുദ്ധന്മാരുടെയും അതുപോലെ ഔസേപ്പിതാവിന്റെയും അമ്മയുടെയും മാതൃക പിന്തുടർന്നു കൊണ്ടിട്ട് കുടുംബങ്ങളിൽ സമാധാനവും സ്നേഹവും നിറച്ച് നല്ലൊരു ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ഉണ്ണീശോയുടെ വരവിനായിട്ട് നാം കാത്തിരിക്കുകയാണല്ലോ. ഇതിനായി നമ്മുടെ മനസ്സിലെ, നമ്മുടെ ഹൃദയങ്ങളിൽ സ്നേഹവും സഹനവും ക്ഷമയുമാണ് കൂടുതലായിട്ട് നിറച്ച് നല്ല ഒരു മനസ്സോടെ നല്ലൊരു ഹൃദയത്തോടെ ആയിരിക്കട്ടെ എല്ലാവരും ഉണ്ണീശോയെ വരവേൽക്കുന്നുവെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.